വനിതകൾക്കായി 90+ മിനി ഡീലർ ഹബ്ബുകൾ നൽകുന്നു. സ്വന്തം നാട്ടിൽ സ്വന്തം ബിസിനസ് തുടങ്ങാം. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ. News Track Air, number 1 election channel 24. പ്രശസ്ത കവി വിഷ്ണുനാരായണൻ നമ്പൂതിരി അന്തരിച്ചു എന്നതാണ് ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വിവരം. അദ്ദേഹത്തിൻ്റെ അന്ത്യം അല്പസമയം മുമ്പായിരുന്നു. ഏറെ നാളായി അദ്ദേഹം രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. അതിനിടെയാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. അല്പസമയം മുമ്പാണ് വിഷ്ണുനാരായണൻ നമ്പൂതിരി അന്തരിച്ചത്. തനേഷ് തമ്പി കൂടുതൽ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. തനേഷ്, എപ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം? ഏറെ നാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? വിജയകുമാർ, മലയാള സാഹിത്യ രംഗത്തെ ഒരു സൗമ്യ സാന്നിധ്യം എന്ന് പറയാവുന്ന ഒരു പ്രശസ്ത കവി വിഷ്ണുനാരായണൻ നമ്പൂതിരി അല്പം മുൻപാണ് മലയാളത്തെ വിട്ടുപോയിരിക്കുന്നത്. അദ്ദേഹം അല്പം മുൻപ് അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വസതിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. അദ്ദേഹം ഏറെ ദിവസങ്ങളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ വിശ്രമ ജീവിതത്തിലായിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഏതായാലും അദ്ദേഹത്തിന്റെ വിയോഗം കേരളത്തിന്റെ കാവ്യ പാരമ്പര്യത്തിന് തന്നെ ഒരു വലിയ നഷ്ടമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ എത്തുന്ന ആളുകളെല്ലാം പറയുന്നത്. ഈ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല. അല്പം മുൻപ് മാത്രമാണ് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം തിരുവനന്തപുരം ഉദാര ശിരോമണി റോഡിലെ അദ്ദേഹത്തിന്റെ വസതിയിലാണ് ഉള്ളത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ തിരുവല്ലയിലെ ഇരിങ്ങോലിൽ ആണ് അദ്ദേഹം 1939 ജൂൺ 2 ജനിച്ചത്. ആദ്യം അധ്യാപനമായിരുന്നു അദ്ദേഹത്തിന്റെ വഴി. കോഴിക്കോട്, കൊല്ലം, പട്ടാമ്പി, എറണാകുളം, തൃപ്പൂണിത്തുറ, ചിറ്റൂർ, തിരുവനന്തപുരം ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് തുടങ്ങിയ ഇടങ്ങളിലെ കോളേജുകളിലെല്ലാം അധ്യാപകനായി അദ്ദേഹം ജോലി നോക്കിയിട്ടുണ്ട്. കേരളത്തിലെ വിവിധ സർക്കാർ കോളേജുകളിൽ ഇംഗ്ലീഷ് വിഭാഗത്തിലാണ് അദ്ദേഹം ജോലി ചെയ്തത്. തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ആണ് അദ്ദേഹം പിരിഞ്ഞത്. അതിനുശേഷം കുടുംബക്ഷേത്രത്തിലെ ശാന്തിക്കാരനായി പ്രവർത്തിച്ചിരുന്നു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരള സാഹിത്യ സമിതി തുടങ്ങി നിരവധി മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 1997 മില്ലനിയം കോൺഫറൻസ് അംഗമായിരുന്നു. ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം 3 വർഷമാണ് അദ്ദേഹം തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ മേൽശാന്തിയായത്. നിരവധി കൃതികൾ അദ്ദേഹത്തിൻ്റെതായി മലയാളത്തിലെ മലയാള സാഹിത്യത്തിൽ വേറിട്ട് നിൽക്കുന്ന നിരവധി കൃതികളുണ്ട്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു ഗീതം, പ്രണയഗീതങ്ങൾ, ഭൂമിഗീതങ്ങൾ, ഇന്ത്യ എന്ന വികാരം, മുഖമെവിടെ, ആരണ്യകം, ഉജ്ജയിനിയിലെ രാപ്പകലുകൾ, ചാരുലത തുടങ്ങിയവയെല്ലാം വലിയ അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള കൃതികളാണ്. 2014 അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചു. 2014 എഴുത്തച്ഛൻ പുരസ്കാരവും അദ്ദേഹത്തിനായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ കേരളത്തിലെ പ്രബലമായ പുരസ്കാരങ്ങൾ, വയലാർ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, പി സ്മാരക കവിതാ പുരസ്കാരം തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ആത്മീയ ചൈതന്യമുള്ള വരികൾ കൊണ്ട് മനുഷ്യനെ അടയാളപ്പെടുത്തുന്ന കവി എന്നുള്ളതാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ആ നിലയിൽ വലിയ ഒരു നഷ്ടമാണ് മലയാള സാഹിത്യത്തിന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അല്പം മുൻപാണ് മരണം സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംസ്കാരം അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല. മാത്രമല്ല പ്രമുഖർ അടക്കമുള്ളവർ അല്പസമയത്തിനകം തന്നെ ഈ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയ കവി വിഷ്ണുനാരായണൻ നമ്പൂതിരി അന്തരിച്ചു. അല്പസമയം മുമ്പായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഏറെ നാളായി വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിഷ്ണുനാരായണൻ നമ്പൂതിരി ചികിത്സയിലായിരുന്നു. മികച്ച അധ്യാപകൻ, പ്രാസംഗികൻ, അങ്ങനെ പല നിലകളിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മലയാളത്തിനുണ്ട്. പ്രിയപ്പെട്ട കവി അല്പസമയം മുമ്പ് ഓർമ്മയായിരിക്കുന്നു. നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് ശ്രീ വിഷ്ണുനാരായണൻ നമ്പൂതിരിക്ക്. ഏറെ നാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. വിശദാംശങ്ങളാണ് തനേഷ് തമ്പി തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്. മറ്റൊരു പ്രധാന വാർത്തയിലേക്ക് ന്യൂസ് ട്രാക്ക് കടക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉദ്യോഗാർത്ഥികൾ നടത്തുന്ന സമരം അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ചില നടപടികൾ ഇന്ന് സ്വീകരിച്ചു. LGS റാങ്ക് ഹോൾഡേഴ്സുമായി നടത്തിയ ഉദ്യോഗസ്ഥതല ചർച്ചയിലെ തീരുമാനങ്ങൾ ഒരു ഉത്തരവായി ഇന്ന് സംസ്ഥാന സർക്കാർ പുറത്തിറക്കി. എന്നാൽ CPO റാങ്ക് ലിസ്റ്റിലുള്ളവരുടെ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാർ നിരാകരിക്കുകയും ചെയ്തു. ഈ ഉത്തരവ് സ്വാഗതാർഹമാണെങ്കിലും കൂടുതൽ വ്യക്തത വേണമെന്നാണ് റാങ്ക് ഹോൾഡേഴ്സ് അസോസിയേഷന്റെ ആവശ്യം. രേഖാമൂലമുള്ള കൂടുതൽ ഉറപ്പുകൾ ലഭിക്കും വരെ സമരം തുടരുമെന്ന് റാങ്ക് ഹോൾഡേഴ്സ് പ്രതിനിധി രാജേഷ് പ്രതികരിച്ചു. നമുക്ക് അറിയിപ്പ് കൊണ്ട് മാത്രം നമുക്ക് ഇത്രയും ദിവസം 31 ദിവസമായിട്ടുള്ള സമരമാണ്. നമുക്ക് ആ ശുപാർശ അത് പരിഗണിച്ച് അതൊരു ഉത്തരവായി ഇറങ്ങിയാൽ മാത്രമാണ് നമുക്ക് സമരം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. എല്ലാ ആവശ്യങ്ങളല്ല, ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങളിൽ ഞങ്ങൾ പറഞ്ഞിട്ട് നിയമന നില കൂട്ടാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിലവിലെ ലിസ്റ്റിൽ നിന്ന് എടുക്കാനുള്ള ഒരു ഉത്തരവ് ഇറങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമരം അവസാനിപ്പിക്കും. സർക്കാർ ഉത്തരവ് ഉദ്യോഗാർത്ഥികളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം മാത്രമാണെന്ന് പ്രതിഷേധ സമരം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് റിജൽ മാക്കുറ്റി പ്രതികരിച്ചു. ആ ഉത്തരവിൽ ക്ലാരിറ്റി ഉള്ള ഒരു ഉത്തരവായി കാണുന്നില്ല. അതൊരു ഉത്തരവിറക്കി എന്നതിനപ്പുറത്തേക്ക് ഉന്നയിച്ച ആവശ്യങ്ങളോട് കൃത്യമായ ഒരു നീതി പുലർത്തുന്ന സമീപനമല്ല ആ ഉത്തരവിലുള്ളത്.
അതുകൊണ്ട് സ്വാഭാവികമായും ഈ വലിയ പ്രതിഷേധവും സമരങ്ങളും ഉള്ളതുകൊണ്ട് തൽക്കാലം ഇതിനകത്ത് രക്ഷപ്പെടാൻ വേണ്ടി ഇറക്കിയ ഉത്തരവായിട്ടാണ് കാണുന്നത്. എങ്കിലും എന്താ ഇതിന്റെ മറ്റു കാര്യങ്ങൾ നേതൃത്വവുമായി ആലോചിച്ച് എന്ത് ചെയ്യണമെന്ന് തുടർ സമരങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ കുറിച്ചും നേതൃത്വം ആലോചിച്ച് ഞങ്ങൾ കാര്യം ചെയ്യും. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ദീപക് മലയമ്മ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ദീപക്, സംസ്ഥാന സർക്കാരിന്റെ ഈ ഉത്തരവിനോടും അനുകൂലമായല്ല ഈ റാങ്ക് ഹോൾഡേഴ്സ് അസോസിയേഷനുകൾ പ്രതികരിക്കുന്നത്. CPO റാങ്ക് ഹോൾഡേഴ്സ് ഇപ്പോൾ പൂർണ്ണമായും നിരാശരായി കാണും, കാരണം അവരുടെ ആവശ്യങ്ങളിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല, തന്നെയല്ല അവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ നിരാകരിക്കുകയും ചെയ്തു. ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് ഹോൾഡേഴ്സിന് മാത്രമാണ് എന്തെങ്കിലും പ്രതീക്ഷ ഇനിയുള്ളത്. കൂടുതൽ എന്ത് തീരുമാനങ്ങളാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്? സമരം തുടരുമെന്ന് പറയുമ്പോൾ ഇനിയും എന്തെങ്കിലും കുറെ കൂടി തീരുമാനങ്ങൾ അവരിലേക്ക് എത്തുമെന്ന് കരുതുന്നുണ്ടല്ലോ. എന്താണ് അക്കാര്യത്തിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ ദീപക്? വിജയകുമാർ, കഴിഞ്ഞ 20-ാം തീയതിയാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നത്. അന്ന് പങ്കെടുത്തത് LGS റാങ്ക് ഹോൾഡേഴ്സും അതുപോലെ തന്നെ CPO റാങ്ക് ഹോൾഡേഴ്സും. ഈ രണ്ട് വിഭാഗങ്ങളിൽ LGS റാങ്ക് ഹോൾഡേഴ്സിന്റെ കാര്യത്തിലാണ് അനുഭാവപൂർണമായി ഇന്ന് സർക്കാർ ഒരു സമീപനം സ്വീകരിച്ചതെന്ന് വേണം പറഞ്ഞു വെക്കാൻ. പ്രത്യേകിച്ച് ഇന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയുടെ തീരുമാനങ്ങൾ എന്നുള്ള നിലയ്ക്ക് അത് ഉത്തരവാക്കി പുറത്തേക്ക് ഇറക്കുന്നു. ആ ഉത്തരവിൽ LGS റാങ്ക് ഹോൾഡേഴ്സ് പ്രധാനമായും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് നൈറ്റ് ബാച്ച്മാൻ അടക്കമുള്ള ചില തസ്തികകളിൽ അത് 8 മണിക്കൂറാക്കി നിശ്ചയിക്കുക, ഒപ്പം തന്നെ ഏതൊക്കെ തസ്തികകളാണ് ഉള്ളത് എന്നുള്ളത് കൃത്യമായി അറിയിക്കുക തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ തന്നെയായിരുന്നു മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ കാര്യങ്ങളിലൊക്കെ രേഖാമൂലമുള്ള ഒരു ഉറപ്പ് കിട്ടണമെന്നുള്ളതാണ് LGS റാങ്ക് ഹോൾഡേഴ്സിന്റെ ആവശ്യം. പക്ഷേ ഇതെല്ലാം പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് സർക്കാർ അറിയിച്ചത് കൊണ്ട് തന്നെ വളരെ സ്വാഗതാർഹമാണ് ഇന്ന് വന്നിരിക്കുന്ന സർക്കാരിന്റെ ഉത്തരവ് എന്നുള്ള നിലപാട് ഇവർ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം CPO റാങ്ക് ഹോൾഡേഴ്സ് മുന്നോട്ട് വെച്ചിരുന്ന ആവശ്യങ്ങൾ സർക്കാർ പൂർണ്ണമായും തള്ളി എന്നുള്ളതാണ് ആ ഒരു ഉത്തരവ് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് 74% നിയമനങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ നിന്നും നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ CPO റാങ്ക് ഹോൾഡേഴ്സിൻ്റെ ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുള്ളതാണ്. ആ കാലാവധി കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് വീണ്ടും നിയമനം നടത്തുക എന്നുള്ളത് സാധ്യമല്ല എന്നുള്ള കാര്യവും ആ ഉത്തരവ് പ്രകാരം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി CPO റാങ്ക് ഹോൾഡേഴ്സിനെ സംബന്ധിച്ചുകൊണ്ട് ഏത് തരത്തിൽ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഈ ഒരു ഘട്ടത്തിലില്ല. അവർ വൈകുന്നേരത്തോടുകൂടി തന്നെ അത്തരത്തിലൊരു സമര പരിപാടികൾ ഇനി എങ്ങനെ കൊണ്ടുപോകണമെന്ന് സംബന്ധിച്ച ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്തായാലും LGS റാങ്ക് ഹോൾഡേഴ്സിനെ സംബന്ധിച്ച് അവർ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ ഈ ഒരു ചർച്ച കഴിഞ്ഞ് അതിൻ്റെ തീരുമാനങ്ങൾ വരാത്ത പശ്ചാത്തലത്തിൽ 22-ാം തീയതി മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം ഉദ്യോഗാർത്ഥികൾ തുടങ്ങിയിട്ടുണ്ട്. ആ സമരവുമായി മുന്നോട്ട് പോകും. കൃത്യമായി ഒരു ഉത്തരവ് ലഭ്യമാകുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ ഇതിനോടകം തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെയൊരു ഉത്തരവ് വന്ന പശ്ചാത്തലത്തിൽ ഇനി കൂടുതൽ എന്തെങ്കിലും അനുവദിച്ചുകൊണ്ട് ഒരു ഉത്തരവ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വരുമെന്ന ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് എന്ത് നിലപാടാണ് തുടക്കം മുതൽ PSC സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്, ആ നിലപാടുകൾ വീണ്ടും ആവർത്തിക്കുക മാത്രമാണ് ഇന്ന് വന്നിരിക്കുന്ന ഉത്തരവിലൂടെ സർക്കാർ ചെയ്തിരിക്കുന്നത്. അതിൽ ഉപരിയായിക്കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യവും ഉത്തരവിൽ പറഞ്ഞു വെക്കുന്നില്ല. ഒപ്പം തന്നെ അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ CPO റാങ്ക് ഹോൾഡേഴ്സിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. ദീപക് മലയമ്മയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. ഇക്കാര്യത്തിൽ അനുകൂല തീരുമാനം ഇനിയും ഉണ്ടാകുമെന്നാണ് റാങ്ക് ഹോൾഡേഴ്സ് അസോസിയേഷനുകൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ തീരുമാനം ഉണ്ടാകുന്നതുവരെ, രേഖാമൂലമുള്ള ഉറപ്പ് ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് അവർ വിശദീകരിക്കുന്നത്. മറ്റൊരു വാർത്തയിലേക്ക് കടക്കുകയാണ് ന്യൂസ് ട്രാക്ക്. ശബരിമല വിഷയത്തിൽ സർക്കാരിനെ വിമർശിച്ച് CPI നേതാവും MLA സി ദിവാകരൻ രംഗത്തെത്തി. വിഷയം കൈകാര്യം ചെയ്തതിൽ സർക്കാരിന് വലിയ വീഴ്ചയുണ്ടായി. അതൃപ്തി നേരത്തെ തന്നെ സർക്കാരിനെ അറിയിച്ചിരുന്നുവെന്നും സി ദിവാകരൻ 24നോട് പറഞ്ഞു. ശബരിമലയുടെ ഇതുപോലൊരു പ്രശ്നം വരുമ്പോൾ അതിൻ്റെ നാനാവശങ്ങളെക്കുറിച്ച് സാവകാശത്തിൽ സമയമെടുത്ത് ആലോചിച്ച് ആരെയും പ്രകോപിതരാക്കാതെ ആരെയും വികാരവും വിശ്വാസമൊന്നും ഗുണപ്പെടുത്താതെ ആ പ്രശ്നം പരിഹരിക്കാൻ ഉള്ള ശ്രമങ്ങൾ നടന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അത് നടന്നിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി നന്നായിട്ട് അത് സെറ്റിൽ ചെയ്യാൻ കഴിയുമായിരുന്നു. എന്നാൽ സി ദിവാകരന്റെ നിലപാട് CPI നേതൃത്വം തള്ളി. ഇക്കാര്യത്തിൽ സർക്കാരിന് വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് വികസന മുന്നേറ്റ ജാഥയ്ക്കിടെ ബിനോയ് വിശ്വം പ്രതികരിച്ചു. എത്തിപ്പോയിട്ടില്ല. ഇതൊരു സമൂഹത്തിന്റെ യാഥാർത്ഥ്യമാണ്. വിശ്വാസങ്ങളെല്ലാം ഞങ്ങൾ വിശ്വാസികളെ ശത്രുവായി കാണുന്നവരല്ല. ആ ഒരു സന്ദേശമാണ് ഞങ്ങൾ അറിയിക്കുന്നത്. വിശ്വാസം ഒരു കുറ്റമല്ല. എന്നാൽ സി ദിവാകരന്റെ കുറ്റസമ്മതമല്ല, മുഖ്യമന്ത്രിയുടെ മാപ്പ് പറച്ചിലാണ് വേണ്ടതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ KE സുരേന്ദ്രൻ പ്രതികരിച്ചു. ഇത് CPI നേതാവ് പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല. ആ കാര്യത്തിൽ പിണറായി വിജയനാണ് ജനങ്ങളോട് മാപ്പ് പറയേണ്ടത്. ശബരിമല വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ തങ്ങൾക്ക് പാളിച്ച പറ്റി.
വിശ്വാസികളെ വേട്ടയാടിയത് തെറ്റായിപ്പോയി. അത് പരസ്യമായി പറഞ്ഞ് വിശ്വാസികളോട് പിണറായി വിജയൻ മാപ്പ് പറയണം, അപ്പോഴേ ആളുകൾക്ക് വിശ്വാസം വരുള്ളൂ. അല്ലാതെ ഇതിലൊന്നും ഒരു തരത്തിലും ഈ കബളിപ്പിക്കൽ കൊണ്ടോ മുതലൊക്കെ ഇതൊന്നും കൊണ്ട് യാതൊരു, ഇതൊരു ഐവാഷ് മാത്രമാണ്, അതിലാരും വിശ്വസിക്കില്ല. പിണറായി വിജയൻ മാപ്പ് പറയണം ശബരിമലയുടെ കാര്യത്തിൽ. ബി ദിലീപ് കുമാർ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ദിലീപ്, കേവലം നേതൃത്വത്തോടുള്ള ഒരു അതൃപ്തി എന്നതിനപ്പുറത്തേക്ക് ഇടതുമുന്നണിയിൽ നടക്കുന്ന ഒരു ചർച്ചകളുടെ ഒരു സ്വഭാവമാണോ ഈ സി ദിവാകരന്റെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്? വിജയകുമാർ, ഇടതുമുന്നണിയിലെ നേതാക്കൾക്ക് പോലും ശബരിമല വിഷയം സംസ്ഥാന സർക്കാർ കൈകാര്യം ചെയ്ത രീതിയോട് വിയോജിപ്പുണ്ടായിരുന്നു എന്നാണ് സി ദിവാകരന്റെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ശബരിമല വിഷയത്തിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭം നടന്നപ്പോൾ അവിടെ സ്ത്രീകളെ കയറ്റുന്നതിന് സർക്കാർ മുൻകൈയെടുത്തു എന്ന തരത്തിലുള്ള വിമർശനം തന്നെ ഇടതുമുന്നണിയുടെ ഉൾപാർട്ടി ചർച്ചകളിൽ ഉണ്ടായിരുന്നു എന്ന് വേണം ഈ സി ദിവാകരന്റെ അഭിപ്രായ പ്രകടനത്തിലൂടെ. അദ്ദേഹം സി പി ഐയുടെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയും നിലവിൽ നെടുമങ്ങാട് എം എൽ എ കൂടിയാണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം, ഇത്തരത്തിലൊരു വിമർശനം പരസ്യമായി അദ്ദേഹം അത് പ്രകടിപ്പിക്കുമ്പോൾ ഇടതുമുന്നണിയിൽ ഈ വിഷയത്തിലുണ്ടായിരുന്ന അതൃപ്തി തന്നെയാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നത്. വിജയൻ, ഇക്കാര്യത്തിൽ ദിലീപ് ഏതെങ്കിലും തരത്തിലുള്ള കൂടുതൽ പ്രതികരണങ്ങൾ, അതായത് ഇപ്പോൾ സി ദിവാകരൻ അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞു, സമാന നിലപാടുള്ളവർ ഇടതുമുന്നണിയിൽ വേറെയുമുണ്ട്, ആ നിലയിൽ കുറെ കൂടി ഓപ്പണായി ഈ ചർച്ച മുന്നണിയിൽ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ? വിജയകുമാർ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല ഒരു പ്രചരണ വിഷയമായിരിക്കും, മുഖ്യ പ്രചരണ വിഷയമായിരിക്കുമെന്ന സൂചന ഇതിനകം തന്നെ യു ഡി എഫും ബി ജെ പിയും നൽകിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ശബരിമല വിഷയം ഒരു ചർച്ചയാകുന്നത്, അത് ഇടതുമുന്നണിയെ സംബന്ധിച്ചൊരു പ്രതിരോധത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കും എന്ന തിരിച്ചറിവാണ് ഇടതുമുന്നണിയുടെ നേതാക്കൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വലിയ തോതിലൊരു ചർച്ചയാക്കേണ്ടതില്ല. അതേസമയം ഇത് എതിരാളികൾ ചർച്ചയാക്കുമ്പോൾ നേരത്തെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്ന നിലപാട് വിമർശന വിധേയമാകും. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ അന്ന് തന്നെ എതിർപ്പുണ്ടായിരുന്ന നേതാക്കളാണ്, അത് പ്രത്യേകിച്ച് സി ദിവാകരനെ പോലുള്ളവർ അന്ന് തന്നെ എതിർപ്പ് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിൽ ഈ എതിർപ്പുള്ളവർ അവർ ഏതായാലും ഇക്കാര്യങ്ങൾ തുറന്നു പറയും. പക്ഷേ കൂടുതൽ പ്രതികരണങ്ങൾ, തെരഞ്ഞെടുപ്പ് കാലമായതിനുകൊണ്ട് തന്നെ കൂടുതൽ പ്രതികരണങ്ങൾ ഇടതുമുന്നണി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാകാൻ ഇടയുമില്ല. വിജയകുമാർ, യെസ്, ബി ദിലീപ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. സി ദിവാകരന്റെ വെളിപ്പെടുത്തൽ സി പി എമ്മിൽ, പ്രത്യേകിച്ച് ഇടതുമുന്നണിയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ദിവാകരനെ തിരുത്തി സി പി ഐ നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും അഭിപ്രായ പ്രകടനം ഇപ്പോഴും രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ് ശബരിമല സംബന്ധിച്ച്. യു ആർ വാച്ചിംഗ് നമ്പർ 1 ഇലക്ഷൻ ചാനൽ 24. ന്യൂസ് ട്രാക്ക് തുടരുകയാണ്. ചേർത്തല വയലാറിലെ ആർ എസ് എസ് പ്രവർത്തകന്റെ കൊലപാതകത്തിൽ 8 എസ് ഡി പി ഐ പ്രവർത്തകർ അറസ്റ്റിലായി. കൊലപാതകത്തിന് ഉപയോഗിച്ചുവെന്ന് സംശയിക്കുന്ന 2 വാളുകൾ സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെത്തി. ആർ എസ് എസ് പ്രവർത്തകന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി ആഹ്വാനം ചെയ്ത ഹർത്താലിൽ വിവിധ മേഖലകളിൽ സംഘർഷമുണ്ടായി. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ അഗ്നിക്കിരയാക്കി. അബ്ദുൾ റഹീം കൂടുതൽ വിവരങ്ങൾ നൽകും ചേർത്തലയിൽ നിന്ന്. റഹീം, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ഈ കൂടുതൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വലിയ തോതിലുള്ള പോലീസ് വിന്യാസം ആ മേഖലയിൽ ഉണ്ടായിരുന്നു, അത് തുടരുകയാണോ? ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ? വിജയകുമാർ, ഇപ്പോഴും ചേർത്തലയിലും അതുപോലെ തന്നെ വയലാറിലും വൻ പോലീസ് സന്നാഹം തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഹർത്താലുമായി ബന്ധപ്പെട്ട്, അതായത് ചേർത്തല വയലാറിൽ ആർ എസ് എസ് പ്രവർത്തകൻ നന്ദുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ജില്ലയിൽ ബി ജെ പിയും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളും ആഹ്വാനം ചെയ്ത ഹർത്താലുമായി ബന്ധപ്പെട്ട് ചേർത്തലയിലെ വിവിധ പ്രദേശങ്ങളിൽ കടകൾ നശിപ്പിക്കുകയും അതുപോലെ തന്നെ 3 കടകളോടും അഗ്നിക്കിരയാക്കുകയും ചെയ്തു. കൂടാതെ 2-3 വാഹനങ്ങളും ഇത്തരത്തിൽ ഒരു സംഘം ആളുകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നിലവിൽ പോലീസ് ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലും വലിയ രീതിയിൽ തന്നെയുള്ള പോലീസ് സന്നാഹം നിലവിൽ ഇവിടെയുണ്ട്. നന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിലവിൽ 8 പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും തന്നെ എസ് ഡി പി പ്രവർത്തകരാണ്. നന്ദുവിന്റെ മൃതദേഹം നിലവിൽ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാക്കിയ ശേഷം ഏകദേശം 4 മണിയോടുകൂടി തിരിച്ച് ചേർത്തലയിലെ നാഗംകുളങ്ങരയിലുള്ള വീട്ടിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചേർത്തലയിൽ നിന്നും വിലാപയാത്രയായിട്ടാകും
ഉണ്ടാകും. നന്ദുവിന്റെ വീട്ടിലേക്ക് നന്ദുവിന്റെ മൃതദേഹം കൊണ്ടുപോവുക, കൂടാതെ ഈ സംഘടനത്തിൽ പരിക്കേറ്റ മറ്റൊരു RSS പ്രവർത്തകനായ നന്ദു KS നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. അദ്ദേഹത്തെ എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് നന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഹർത്താലിൽ വ്യാപക സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഇപ്പോഴും വലിയ രീതിയിൽ തന്നെയുള്ള ഒരു പോലീസ് സന്നാഹം ചേർത്തലയിലും വയലാറിലെ പ്രദേശങ്ങളിലൊക്കെ തന്നെ നിലയിലുറപ്പിച്ചിട്ടുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണെന്ന് നമുക്ക് പറയാനും കഴിയും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് അക്രമ സംഭവങ്ങൾ നടത്തിയ ആളുകൾക്കെതിരെയുള്ള അന്വേഷണം ഇതിനോടകം പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ ഇത് അതായത് ഈ RSS STP സംഘർഷവുമായി ബന്ധപ്പെട്ട് നിലവിൽ അറസ്റ്റിലുള്ള STP പ്രവർത്തകർക്ക് പുറമെ മറ്റ് 8 പേർ കൂടി പോലീസിന്റെ കസ്റ്റഡിയിലുള്ളതായാണ് സൂചന. ഏകദേശം 25 പ്രവർത്തകർ ഈ സമയത്ത്, സംഘടന നടക്കുന്ന സമയത്ത് STP പ്രവർത്തകർ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും മറ്റ് 8 പേർ കൂടി പോലീസിന്റെ കസ്റ്റഡിയിലുള്ളതായ സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണെന്ന് നമുക്ക് പറയാനും കഴിയും. വിജയകുമാർ. ചേർത്തലയിൽ RSS പ്രവർത്തകന്റെ കൊലപാതകത്തെ തുടർന്നുണ്ടായ സംഘർഷം ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. കൂടുതൽ പോലീസ് സന്നാഹം ഈ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളാണ് അബ്ദുൾ റഹീം തന്നത്. ചേർത്തലയിൽ നിന്ന് 8 SDPI പ്രവർത്തകരെയാണ് ഇതിനോടകം ഈ കേസിൽ അറസ്റ്റിൽ ആയിരിക്കുന്നത്. ഒരു RSS പ്രവർത്തകന്റെ നില ഗുരുതരമായി തുടരുന്നുവെന്നാണ് റഹീം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വരുന്ന ഒരു പ്രധാന വാർത്തയിലേക്ക് ന്യൂസ് ട്രാക്ക് കടക്കുകയാണ്. OTT പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗരേഖ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. പ്രകോപനപരമായ പോസ്റ്റുകൾ 24 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യണം. OTT പ്ലാറ്റ്ഫോമുകൾ നിരീക്ഷിക്കാൻ ത്രിതല സംവിധാനമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഈ OTT പ്ലാറ്റ്ഫോമുകളുടെ കണ്ടന്റുകൾ, അതിന് സർട്ടിഫിക്കേഷൻ വേണം എന്നതടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ലെൻസി ജോസഫ് കൂടുതൽ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ലെൻസി, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? എങ്ങനെയാണ് OTT പ്ലാറ്റ്ഫോമുകളെ കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഈ ത്രിതല സംവിധാനം ഒരുക്കുന്നത്? വിജയകുമാർ, ഇപ്പോൾ മന്ത്രിമാരായ പ്രകാശ് ജാവ്ദേക്കറും രവിശങ്കർ പ്രസാദും ഇതിന്റെ മാർഗരേഖ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. OTT പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കുന്നത് സംബന്ധിച്ചുള്ള മാർഗരേഖയും അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗരേഖയുമാണ് അവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും സമൂഹ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം വരും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റായ വാർത്ത സമൂഹ മാധ്യമങ്ങൾ വഴി പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അതിന്റെ ഉറവിടം വ്യക്തമാക്കണമെന്ന് കർശനമായി പറഞ്ഞിരിക്കുന്നു ഈ നിർദ്ദേശത്തിൽ. അതുപോലെ തന്നെ ഇതിനൊരു പരാതി, ഓരോ സമൂഹ മാധ്യമങ്ങൾക്കും അതിന് സ്വദേശിയായ ഒരു പരാതി പരിഹാര ഓഫീസർ നിർബന്ധമായും വേണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ അനുവദിക്കില്ല എന്നും പറയുന്നുണ്ട്. അതുപോലെ പ്രകോപനപരമായ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട് എങ്കിൽ അത് 24 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യണമെന്നും ഉള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം OTT മാർഗരേഖയാണ്. OTT പ്ലാറ്റ്ഫോമുകൾ നിരീക്ഷിക്കാൻ ഒരു ത്രിതല സംവിധാനം ഒരുക്കണം എന്ന് നിർദ്ദേശം വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ OTT പ്ലാറ്റ്ഫോമുകളുടെ കണ്ടന്റുകൾക്ക് UA സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ് എന്ന് വെക്കുന്നു. അതിന് മാത്രമല്ല OTT പ്ലാറ്റ്ഫോമുകൾ വഴി സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ഉള്ളടക്കങ്ങളുള്ളതിനെ നിയന്ത്രിക്കും എന്ന് പരാമർശിച്ചിരിക്കുന്നു. കൂടുതൽ നിർദ്ദേശങ്ങൾ ഇപ്പോൾ മന്ത്രിമാർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്ത്യയിൽ ഒരു ഇതിനായി ഒരു ഓഫീസറെ നിയോഗിക്കണം, അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ രാജ്യത്ത് തന്നെ ഏർപ്പെടുത്തണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഈ OTT പ്ലാറ്റ്ഫോമുകൾക്ക് സ്വീകാര്യമാകുമോ? അവരിത് ലംഘിച്ചാൽ, അവർക്കിത് സ്വീകാര്യമല്ലെങ്കിൽ അവരുടെ എങ്ങനെയാണ് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുക? അത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടല്ലോ. എന്താണ് അക്കാര്യത്തിൽ നൽകുന്ന വിശദീകരണം? ഇത് എത്രത്തോളം നടപ്പിലാക്കാൻ കഴിയും? ഈ സംവിധാനം എത്രത്തോളം പ്രാവർത്തികമാകും രാജ്യത്ത് എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിലയിരുത്തുന്നത്? തീർച്ചയായും ഈ OTT വെബ് സീരീസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ധാരാളം വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെതിരെ ധാരാളം കേസുകളും നിലവിൽ രാജ്യത്ത് ഉണ്ടായിരുന്നു. ഇതിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് OTT പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഇതിന് സ്വദേശിയായ ഒരു നിയന്ത്രണ സംവിധാനം ഇന്ത്യയിൽ വേണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ലംഘിച്ചു കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ OTT പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗരേഖ, അതിന്റെ നയരൂപീകരണത്തിന് ശേഷമുള്ള തീരുമാനമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടൽ സംബന്ധിച്ച് വളരെ നിർണായകമായ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയാണ്.
പോസ്റ്റുകൾ നീക്കം ചെയ്യുന്നതടക്കം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ എങ്ങനെയുണ്ടാകുമെന്നതാണ് കേന്ദ്ര സർക്കാർ വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയവും നിയമ മന്ത്രാലയവും സംയുക്തമായി ഇപ്പോൾ ഡൽഹിയിൽ പ്രഖ്യാപിക്കുന്നത്. ന്യൂസ് ട്രാക്ക് ഇവിടെ അവസാനിക്കുകയാണ്. വനിതകൾക്കായി 90+ മിനി ഡീലർ ഹബ്ബുകൾ നൽകുന്നു. സ്വന്തം നാട്ടിൽ സ്വന്തം ബിസിനസ് തുടങ്ങാം. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.